മാത്രമല്ല അതേ നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നതും ദൈവദാസം കൂടി മുമ്പേ കേട്ടതുപോലെ എനിക്കൊരു കാര്യം മനസ്സിലായി. വായിച്ചത് കൊണ്ടായാലും ഇത് ഗ്രഹിക്കണം. പ്രേസലോട് അല്ലെങ്കിൽ പേരുകൊണ്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. സാധാ ഒരു ക്രിസ്ത്യാനിയായിട്ട് ഞാനും ജീവിക്കാൻ ഞാനും ആഗ്രഹിച്ചു. എനിക്കൊരു കാര്യം മനസ്സിലായി, പേരുകൊണ്ട് ക്രിസ്ത്യാനിയായിട്ട് കാര്യമില്ല. അവന്റെ വചനത്തിന്റെ ശബ്ദം കേട്ട് അവന്റെ ആജ്ഞയനുസരിക്കുന്ന വീരന്മാരെയാണ് സ്വർഗത്തിലെ ദൈവത്തിന് ആവശ്യം. അല്ലേ, പലപ്പോഴും ഞാൻ പല പേരുകളും കേട്ടിട്ടുണ്ട്. അത് സുഗുണൻ ആ പേര്, പക്ഷെ 27 കേസിലെ പ്രതി ആ വല്ല കാര്യമുണ്ടോ? പ്രേസലോ ശാന്തമ്മ എന്ന പേര്, മൂക്കിന്റെ തുമ്പത്ത് ദേഷ്യം, പ്രേസലോ വല്ല കാര്യമുണ്ട്? പേരുകൊണ്ടൊന്നും ഒരു കാര്യമില്ല ജീവിക്കുന്നതിന് കാര്യം. പ്രേസലോട് അത് പൂജാരിയുടെ മകളായി എനിക്ക് സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി തരുവാനിടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, പ്രേസലോട് അതിനുശേഷമാണ് ഞാൻ പറഞ്ഞു രക്ഷിക്കപ്പെട്ട ഞാൻ അടുത്തത് സ്നാനപ്പെടണം. പ്രേസലോ സ്നാനപ്പെടണം. നിക്കോദേമോസിനെ കുറിച്ച്, കോർന്നലിയോസിനെ കുറിച്ച് മാത്രമല്ല, തന്റെ ഏതോപരാജയുടെ ഷണ്ണനെ കുറിച്ച് ഇത് പഠിച്ചപ്പോൾ തമ്പുരാൻ എന്ന കൃതിയെത്തി കൂത്തുകൊള്ളുവാനിടയിൽ വചനം അത് ഗ്രഹിക്കുവാനിടയായിത്തീർന്നു. ഞാൻ പറഞ്ഞു എനിക്ക് സ്നാനപ്പെടണമെന്ന് പറയുവാനിടയായിത്തീർന്നു. കൃപയാൽ എനിക്കൊരു കാര്യം മനസ്സിലായി, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഏക മധ്യസ്ഥൻ, എല്ലാവർക്കും വേണ്ടി മറുപടിയാ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ക്രിസ്തു മാത്രമേ ഉള്ളെന്ന് മനസ്സിലാക്കുവാൻ ഇടയായിരുന്നു. പല പുരോഹിതന്മാരിൽ ഞാൻ ആശ്രയിച്ചു തമ്പുരാൻ. അത് ഞാൻ എബ്രായ ലേഖനം 6:7-9 അധ്യായം അങ്ങോട്ട് വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമുക്കുള്ള മഹാപുരോഹിതൻ എങ്ങനെയുള്ള വ്യക്തിയായിരിക്കും? നിർദോഷം, പവിത്രൻ, പാപികളോട് വേർപെട്ടവ, സ്വർഗത്തെക്കാൾ ഉന്നതനായിത്തീർന്ന ഇങ്ങനെ ഒരു പുരോഹിതനെ ലോകത്തിൽ കാണാഞ്ഞത് കൊണ്ട് ആ ഒരു പുരോഹിതനെ തേടി ഞാൻ അലയുവാനിടയായിരുന്നു. മാത്രമല്ല എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ശ്രീകാമോരോട് പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്ന് പൂജാരിയുടെ മകളായി എനിക്ക് മനസ്സിലായി. ഫേസലോ ഹലലിയ പൗലോ ശ്രീകാറോ അതേ ഫേസലേഖന 6:19 ആക്കിയതിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു, ഞാൻ ചങ്ങല ധരിച്ച് സ്ഥാനാപതിയായി സേവിക്കുന്ന സുവിശേഷത്തിന്റെ മർമ്മം പ്രാഗൽഭ്യത്തോടെ പ്രസ്താവിപ്പം വായു തുറക്കുമ്പോൾ എനിക്ക് വചനം നൽകപ്പെടുന്ന നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ചിന്തിച്ച് തമ്പുരാനെ ജീവനോടെ ഇരുന്നപ്പോ അദ്ദേഹം നമ്മുടെ പ്രാർത്ഥന ചോദിച്ചെങ്കിൽ ചത്തു കഴിഞ്ഞ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ എവിടെ വ്യവസ്ഥ? ഫേസലോ മാത്രമല്ല കുരിശു വന്ദന തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കുവാനിടയായിത്തീർന്നു. അതേ സർപ്പവിഷത്തിൽ നിന്ന് മോചനം നേടുവാനായിട്ട് മരുഭൂമി മോശ പിത്തള സർപ്പത്തെ എഴുതി പിന്നത്തേതിൽ ജനമതിനെ ആരാധിച്ചു അത് പാപമായിട്ട് വിഗ്രഹാരാധനയായിട്ട് തമ്പുരാൻ കണക്കാക്കുവാനിടയായിരുന്നു. പ്രിയമുള്ളവരെ, പൂജാരിയുടെ മകള എനിക്കിതെല്ലാം സ്വർഗത്തിലെ ദൈവം ഓരോന്നായിട്ട് വെളിപ്പെടുത്തി തരുവാനിടയായിരുന്നു. അതുകൊണ്ടാണ് ഈ ക്രിസ്തുവിന്റെ സന്തോഷം അനേക തെരുകോണുകൾ ഞാൻ പ്രസംഗിക്കുന്നത്. മാത്രമല്ല പ്രേസലോടെ തന്നെ അതേ ലോകപ്രകാരം ഞാൻ ഇന്ന് കാണാറുള്ള അനേക മനുഷ്യന്മാരെ അതേ വാഴ്ത്താറുണ്ട്, അവരോട് പ്രാർത്ഥിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാറ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതേ തന്നെ വീണ് നമസ്കരിച്ചതായ പത്രോസിനോട്, സോറി കൊർനേലിയോസിനോട് പത്രോസ് പറയുന്നുണ്ട്, ആരുത, ഞാനും നിന്നെ പോലൊരു മനുഷ്യനാണ്. വെളിപ്പാട് പുസ്തകത്തിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് തന്നെ വീണ് കിടന്ന് നമസ്കരിച്ചതായ അതേ യോഹന്നാനോട് ദൂതൻ, സ്വർഗത്തിലെ ദൂതൻ പറയണം, അരുത്, ദൈവത്തെ മാത്രമേ ആരാധിക്കുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായി, അത് സ്വർഗത്തിലെ ദൈവമല്ലാതെ സ്വർഗത്തിലെ ദൂതൻ പോലും ആരാധനയ്ക്ക് പാത്രീഭൂതൻ അല്ല. ഹല്ലേലൂയ. ഇത് മനസ്സിലാക്കി ഞാൻ രക്ഷിക്കപ്പെടുവാനിടയായിരുന്നു. സ്നാനമെന്ന് സത്യമാണെന്ന് മനസ്സിലാക്കുവാനിടയായിരുന്നു. സ്നാനപ്പെടുവാനിടയായിരുന്നു. പ്രിയമുള്ളവരെ, അതിനുശേഷം ഞാൻ തമ്പുരാനോട് പറഞ്ഞു, അതേ കർത്താവിന്റെ വചനം പറഞ്ഞു, എന്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല, കാരണം സകല സത്യത്തിലും വഴി നടത്തുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ഒരു വ്യക്തിയെ പേസലോട് അല്ലെങ്കിൽ പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുന്ന ദൈവത്തിന്റെ ആത്മാവ് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ പൂജാരിയുടെ മകളായി എനിക്കും അത് പ്രാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനിടയായിരുന്നു. തമ്പുരാൻ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ എന്നെ നിർത്തുവാനിടയായിരുന്നു. അതുകൊണ്ടാണ് അതേ അല്ലേലൂയ ഏത് തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് ശക്തിയോടെ ദൈവത്തെ പ്രസംഗിക്കുന്നത്. കാരണം ഹല്ലേലൂയ വിടുതൽ പ്രാപിച്ച ദൈവജനത്തിന് അടങ്ങിയിരിക്കുവാൻ കഴിയത്തില്ല. കർത്താവിനെ കണ്ട വ്യക്തിക്ക് അടങ്ങിയിരിക്കുവാൻ കഴിയത്തില്ല. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞ ഒരു കാര്യമുണ്ട്, അതേ ലൂക്കോസിന്റെ സുവിശേഷം 9:9 അതേ ഹെരോദാവ് പറയുന്ന ഒരു കാര്യമുണ്ട്, അതേ യോഹന്നാനെ ഞാൻ ശിരച്ഛേദം ചെയ്തു. പ്രൈസ് ദി ലോർഡ്. ഇത്രയും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന ഇവൻ ആരാണെന്നൊരു ചോദ്യം അവിടെ ചോദിക്കുവാനിടയായിരുന്നു. എന്നെ ചിന്തിപ്പിച്ച ഒത്തിരി വിഷയങ്ങൾ അവിടെ ഉണ്ട്. എന്നാൽ എന്റെ മുമ്പിൽ അധിക സമയമില്ല. പ്രിയമുള്ളവര്, അവിടെ കാണുന്നു ഇവൻ ആരാണെന്ന്. അല്ലെങ്കിൽ അവിടെ കാണുവാൻ കഴിയുന്ന ആ പ്രിയപ്പെട്ടവർ ഇങ്ങനെ പറയുകയാണ്. അവര് ചിലർ പറഞ്ഞു പുരാതന പ്രവാചകന്മാർ, അതേ ചിലർ ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞു, ഏലിയാവാണെന്ന് പറഞ്ഞു, മോശയാണെന്ന് പറഞ്ഞു. അതെ, ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത്രയും അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്യുവാൻ കഴിയുള്ള ഇവൻ ആരാണെന്ന് ഹെരോദാവ് ചോദിക്കുന്ന ഇന്ന് അല്ലെങ്കിൽ ജനസമൂഹവും ശാസ്ത്രവും എല്ലാവരും ഒരുപോലെ വിളിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഫേസ്ബുക്ക് ലോകം വിളിച്ചു ചോദിക്കുന്ന ചോദ്യമുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്യുക മാത്രമല്ല, നിങ്ങൾ ഇത്രത്തോളം സ്നേഹിപ്പാനോ, അത് ഇത്രത്തോളം അത്ഭുതം നിങ്ങളുടെ ഇടയിൽ ചെയ്യുവാനോ, ഇത്രത്തോളം നിങ്ങൾ സ്നേഹിക്കുവാനോ, ദൈവത്തിന് വേണ്ടി ഇത്രയും കഷ്ട സഹിക്കാനും നിങ്ങൾ അല്ലെങ്കിൽ നിൽക്കുന്നത് ഇവൻ ആരാണെന്ന് ലോകം നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് അല്ലേ ഇല്ല. അതുകൊണ്ടാണ് ഒരു ദൈവപരന്റെ ജീവിതത്തിൽ കഷ്ടം വന്നാലും പ്രതികൂലം വന്നാലും പ്രതിസന്ധി വന്നാലും അവൻ ദൈവത്തെ വിട്ടു മാറാതെ നിൽക്കുന്നത് എന്താണെന്ന് അറിയാമോ? അവനാൽ പ്രാപിച്ച ഒരു അഭിഷേകം നമ്മുടെ മേലുണ്ട്. ഫേസ്ബുക്ക് അല്ലേ ഇല്ല. അതുകൊണ്ട് ഈ അഭിഷേകമാണ് ഈ സകല സത്യം നമുക്ക് ഉപദേശിച്ചു തരുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 9:1 നമുക്ക് കാണുവാൻ കഴിയുന്നു, യേശു 12 ശിഷ്യന്മാരെ അരികെ വിളിച്ചിട്ട് അതേ ഊരുകൾ ഓരോ സന്ദർശിച്ച് അതേ രോഗി അവിടെയുള്ള രോഗികളെ സൗഖ്യമാകുവാനും ഭൂതങ്ങളെ ശ്വാസിക്കാനും അതിനുള്ള ഒരു അധികാരം അവർക്ക് കൊടുക്കുവാനിടയായിരുന്നു. അവിടെ കാണുവാൻ കഴിയുന്നു, അവര് അതേ ഊരുകൾ തോറും സന്ദർശിക്കുവാനിടയായിരുന്നു, അവിടെയുള്ള രോഗികളെ സൗഖ്യമാക്കി ഭൂതങ്ങളുടെ മേലുള്ള
adhikaram swargam avarku kodukkuvan idayathunu ellam cheyidina sheshamai adey avar devathinte adukalekku yesu christuvinte adukalekku kadannu varuvan idayathunu ivda kaanuvan kadinna oru kaaryamundu idellam kandukondana shishyanmarku ee adhikaram ellam kodukkunnathu kandukondana herodavu chodikkunnathu naan yohanane satyam vilichu paranju yohanante thala naan shirachedam cheythu പക്ഷെ ഈ വീണ്ടും ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്യുവാൻ കഴിവുള്ള ഇവൻ ആരാണെന്നൊരു ചോദ്യമാണ് ചോദിക്കുവാൻ ഇടയായിരുന്നു. ഇവിടെ കാണുവാൻ കഴിയുന്നു അതിന്റെ 34-ാം വാക്യം മുതൽ അവിടെ അതെ 24-ാം വാക്യം മുതൽ കാണുന്നു. ഈ വാക്കുകളെ പറഞ്ഞിട്ട് ഏകദേശം 8 നാൾ കഴിഞ്ഞപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂടി മലയിലേക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ കാണുവാൻ കഴിയുന്നു അത് സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും അപ്പോസ്തലന്മാരായ യോഹന്നാനെയും പത്രോസിനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് യേശു പ്രാർത്ഥിപ്പാൻ മലയിലേക്ക് പോയി. അവിടെ കാണുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, പ്രാർത്ഥിപ്പാൻ മലയിലേക്ക് പോയവൻ അതേ അല്ലെ മുഴങ്കാലിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ കൂടെ പ്രത്യാശയുടെയും വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും മൂന്ന് അപ്പോസ്തലന്മാർ കൂടെ പോയി. അവർ ഉറക്കത്താൽ ഭാരപ്പെട്ടിരുന്ന അവിടെ കാണുവാൻ കഴിയുന്നു. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ വായിച്ച ശ്രദ്ധിക്കും കാണുവാൻ കഴിയുന്നത് അതേ പ്രാർത്ഥിച്ചവന്റെ മുഖത്ത് തേജസ് വർദ്ധിക്കുവാനിടയായി. എന്നാൽ ഈ ഉറങ്ങിയവന്റെ ദർശനം മാറി. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. പലപ്പോഴും ദൈവത്തിന്റെ വചനം അതേ ആധികാരികതയോടെ പഠിക്കുവാൻ കഴിയാത്തവർക്കാണ് ഈ ഉറക്കമുണ്ടാകുന്നത്. പ്രൈസ് ദി ലോർഡ്. ഉറങ്ങുന്നവരുടെ ദർശനം മാറും, പ്രാർത്ഥിക്കുന്നവന്റെ തേജസ് വർദ്ധിക്കുവാൻ ഇടയായിരുന്നു. ഇവിടെ കാണുന്നു പ്രാർത്ഥിച്ചവന്റെ തേജസ് വർദ്ധിച്ചു, പ്രാർത്ഥിച്ചവന്റെ മുഖം മാറി, ഉറങ്ങിയവന്റെ ദർശനം മാറി. ഉറക്കം തൂങ്ങിയിരുന്നതായ പത്രോസ് ഓടി വന്ന് യേശുവിന്റെ അടുക്കലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത് യേശു അതേ യേശു അവന്റെ മുഖത്തിന്റെ ശോഭ വർദ്ധിച്ചിരിക്കുന്നു, വസ്ത്രം മിന്നുന്ന വെള്ളയായി തീർന്നു. പത്രോസ് ഓടി വന്ന് ചോദിച്ചു അതെ നോക്കുമ്പോ കാണുന്നത് മോശയും ഏലിയാവും യേശുവിനോട് സംഭാഷിച്ചു കൊണ്ടിരിക്കുക, നിര്യാണത്തെ കുറിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് പത്രോസ് വിളിച്ചു പറഞ്ഞു നാം ഇവിടെ ഇരിക്കുന്ന നല്ലത് മൂന്ന് കുടിലുണ്ടാക്കാമെന്ന്. ഫേസലോട് അല്ലേ ഏലിയ. എനിക്കത് വായിച്ചപ്പോൾ വളരെ രസമായി തോന്നി, മൂന്ന് കുടിലുണ്ടാക്കാമെന്ന്. ഒന്ന് മോശയ്ക്കും, ഒന്ന് ഏലിയാവിനും, ഒന്ന് യേശുവിനും. എനിക്കൊരു കാര്യം മനസ്സിലായി, എന്റെ മുഖത്തും ഞാൻ മറ്റൊരുത്തനും വിട്ടുകൊടുക്കില്ല, നരളിച്ചത് സർവശക്തനായ ദൈവം. ഫേസലോട് അല്ലേ ഏലിയ. പലപ്പോഴും ഇന്ന് എനിക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, അനേക പ്രിയപ്പെട്ടൊരു അനേകർക്ക് കുടിലുണ്ടാക്കാൻ നടക്കിക്കൊണ്ടിരിക്കുക. ഞാനൊരു കാര്യം വിളിച്ചു പറയട്ടെ, നാം ഉണ്ടാക്കുന്ന കോട്ടക്കൊത്തളങ്ങളിലോ മാർബിൾ സൗധങ്ങളിലോ മണിമന്ദിരത്തിനകത്തോ ഇരിക്കുന്നവനല്ല എന്റെ യേശു. ഉള്ളം കൈകൊണ്ട് വെള്ളം അളക്കുന്നവൻ, ചാണ്ടുകൊണ്ട് ആകാശ പരിമാണം എടുക്കുന്നവൻ, ഭൂമിയിലെ പൊടിയെ നാഴി കൊള്ളുകി, പർവ്വതങ്ങൾ വെള്ളിക്കൊള്ളുകൊണ്ട് കുന്നുകൾ തുലാസനം തൂക്കുന്ന ദൈവം, അഗ്നിജ്വാലക്കത്തെ കണ്ണുള്ളവൻ, അതെ മാറത്തു പൊൻകച്ച കെട്ടിയവൻ, ഏഴ് നക്ഷത്രം വലം കൈ പിടിച്ച ഏഴ് പൊന്നിലടക്ക നടുവിൽ ഉലാവുന്നവൻ, ആദേശ് മരുവിനെ നടുക്കുന്ന ശബ്ദമുള്ളവൻ, വനങ്ങളെ തോരിരിക്കുന്ന ശബ്ദമുള്ളവൻ, മാൻകെ പേടകളെ പ്രസവിക്കുമാർ ശബ്ദമുള്ളവൻ. അവനെ കുറിച്ച് വചനം പറയുന്നു, സ്വർഗം ദൈവത്തിന്റെ സിംഹാസനം, ഭൂമി ദൈവത്തിന്റെ പാദപീഠം. ഇത്ര മഹാനായ, ഇത്ര ഭയങ്കരനായ, ഇത്ര വലിയവനായ ഒരു ദൈവത്തെ വാക്കുണ്ടാക്കുവാൻ ഭൂമിയിൽ ഒരു മനുഷ്യനും കഴിയത്തില്ല. ഹല്ലേലൂയാ. ക്രൈസ്തനോട് അങ്ങനെയെങ്കിൽ അല്ലേലിയ പത്രോസ് ഇവിടെ പറയുകയാണ് മൂന്ന് കുടിലുണ്ടാക്കാമെന്ന്, ഒന്ന് മോശയ്ക്കും, ഒന്ന് ഏലിയാവിനും, ഒന്ന് യേശുവിനും. ക്രൈസ്തനോട് അല്ലേലിയോ. പ്രിയമുള്ളവരെ, അനേകർ ഇന്ന് അല്ലേലിയ യേശുവിനെ ഇരുത്താൻ കുടിൽ കെട്ടുന്നുണ്ട്, മറ്റുള്ളവരോടൊപ്പം മറ്റു പുണ്യവാളന്മാരോടൊപ്പം യേശുവിനും കുടിൽ കെട്ടുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് സ്വർഗത്തിലെ ദൈവം അടങ്ങിയിരുന്നില്ല. ക്രൈസ്തല പെട്ടെന്ന് ഒരു മേഘം അവിടെ വരുവാനിടയത്ത് നമുക്കറിയാം. മേഘം വന്നപ്പോ ജനത്തിന് ഭീതി ഉണ്ടായി. ക്രൈസ്തലോട് അല്ലേലിയ. മേഘത്തിൽ നിന്നുകൊണ്ട് ദൈവം സംസാരിക്കുവാനിടയായിരുന്നു. ഒരു മേഘം വന്ന് അവരെ മറയ്ക്കുവാനിടയായിരുന്നു. മോശയെ ഏലിയാവിനെ അങ്ങോട്ട് മറച്ചിട്ട് യേശു ക്രിസ്തുവിനെ മാത്രം മുമ്പിലേക്ക് അത് നിർത്തിക്കൊണ്ട് പിതാവായി ദൈവം വിളിച്ചു പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ ഇവന് ചെവി കൊടുപ്പിൻ. പ്രേസലോട് അല്ലേലിയ. പത്രോസേ അല്ലേലിയ, മറ്റുള്ളവർക്ക് കുടിലി കെട്ടുവാനല്ല അതെ നിന്നെയും എന്നെയും വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. പ്രേസലോട് അല്ലേലിയ. യേശുവിനുള്ള മഹത്വം മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാനല്ല സ്വർഗം നമ്മളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് പിതാവ് വിളിച്ചു പറയുകയാണ്, അതെ പത്രോസേ, നീ മോശയ്ക്കും ഏലിയാവിനും കുടിലി കെട്ടേണ്ടവരല്ല, എന്റെ മകനു നീ ചെവി കൊടുക്കാൻ. ഫ്രൈസലോട് അല്ലേലിയോ. യേശു ക്രിസ്തുവിനെ മാത്രം മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് സർവശക്തനായ ദൈവം വിളിച്ചു പറഞ്ഞു, ഇവന് ചെവി കൊടുപ്പിൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഫ്രൈസലോട് അല്ലേലിയോ. ഇവൻ എന്റെ പ്രിയപുത്രൻ. അങ്ങനെയെങ്കിൽ നമുക്കറിയാം 29 വയസ്സ് വരെയും വേശ്യാ പുത്രനെന്നും അതെ തച്ഛന്റെ മകനെന്നും അതെ മറിയയുടെ മകനെന്നും യോസയുടെ സഹോദരൻ യോസയുടെ സഹോദരങ്ങളെന്നും ഒക്കെ യേശുവിനെ ലോകം വിളിച്ചതാ, ലോകം പഠിച്ചതാ. അതെ ഇതാ വേശ്യാ പുത്രൻ പോന്നു, ഇതാ തച്ഛന്റെ മകൻ പോന്നു, ഇതാ മറിയയുടെ മകനല്ലയോ എന്ന് ലോകം വിധിയെഴുതിയ സ്ഥാനത്ത് 30-ാമത്തെ വയസ്സിൽ അപ്പന്റെ ഇഷ്ടം നിവർത്തിക്കുവാൻ തയ്യാറായപ്പോൾ സ്വർഗം വിളിച്ചു പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിന് വേണ്ടി ഹൃദയം കൊടുത്തുകൊണ്ട് അവന്റെ കൽപ്പന അനുസരിക്കാൻ തയ്യാറായ കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ നിമിഷം വരെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പേര് സ്വർഗത്തിലെ ദൈവം മാറ്റുവാനിടയായിത്തീരും. സ്വർഗം വിളിച്ചു പറഞ്ഞു, അതെ കൽപ്പന അനുസരിച്ച് യേശുവിനെ നോക്കിക്കൊണ്ട് സ്വർഗം തുറന്നിട്ട് പരിശുദ്ധാത്മാവ് പ്രാപന്ന പോലെ അവന്റെ മേൽ വന്നു. സ്വർഗം വിളിച്ചു പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ പത്രോസേ, മറ്റുള്ളവർക്ക് കുടിലി കെട്ടാനല്ല വിളിച്ചത്, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവനാണ് എന്റെ പ്രിയപുത്രൻ, ഇവന് മാത്രം ചെവി കൊടുത്താൽ മതി. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിനെ ആരാധിക്കുവാൻ, ആത്മാവിനെ സത്യത്തിനും ദൈവത്തെ ആരാധിക്കുവാനാണ് സർവശക്തനായ ദൈവം തന്റെ രക്തത്താൽ നമ്മളെ വേർതിരിച്ചിരിക്കുന്നത്.